ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। इन മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവയെ കുറിച്ചെല്ലാം ഒരുമിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം അർജുനന് യുദ്ധം ചെയ്യുവാനായിട്ടുള്ള ആ വിസമ്മതം കണ്ടിട്ട് ഭഗവാൻ യുദ്ധം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച്, അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ട് അവിടെ മരിക്കുന്ന അർജുനൻ അവരെല്ലാം വധിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതിയുടെ ആവശ്യമില്ല. കാരണം ശരീരമാണ് മരണപ്പെടുന്നത്, ശരീരം എന്തായാലും മരണപ്പെടാനുള്ളതാണ്, അതിനുള്ളിലുള്ള ആ ജീവാത്മാവിന് നാശമില്ല എന്നുള്ളത് അർജുനനെ ധരിപ്പിക്കുവാനായിട്ട്. കൂടാതെ അർജുനൻ 5 കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടാണ് ഭഗവാനോട് ന്യായീകരണം പറഞ്ഞത് യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്. ഒന്ന്, അനുകമ്പ, മറ്റുള്ളവരോടുള്ള ആ കരുണ മൂലം അർജുനന് വിഷമമായി യുദ്ധം ചെയ്യുവാനായിട്ട്. അതിനാണ് ഭഗവാൻ പറഞ്ഞത് മരണപ്പെടുന്നത് ശരീരമാണ്, ശരീരം എന്തായാലും ക്ഷയിക്കാനുള്ളതാണ്, അതിനുള്ളിലുള്ള ജീവാത്മാവിന് മരണമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്, ഇവരാരും ഇല്ലാതെ തനിക്ക് ഈ ഭൂമിയിലെ ഈ സ്വത്തും ഐശ്വര്യവും എല്ലാം അനുഭവിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്തായാലും ക്ഷത്രിയർക്ക് ഈ ഒരു അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. അതായത് യുദ്ധക്കളത്തിൽ മരിച്ചു വീണാൽ അവർക്ക് സ്വയമേവ സ്വാഭാവികേന തന്നെ, അവർക്ക് പ്രയത്നമില്ലാതെ തന്നെ അവർക്ക് സ്വർഗം ഐശ്വര്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. അഥവാ യുദ്ധക്കളത്തിൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭൂമിയും അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ അർജുനൻ സ്വയം അങ്ങനെ ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ക്ഷത്രിയർക്ക് ലഭിച്ചിട്ടുള്ള ഒരു അനുഗ്രഹമാണത്. അതുകൊണ്ട് അതിനു വേണ്ടി അങ്ങനെ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് അർജുനൻ പറഞ്ഞത്, പാപമല്ലേ ഞാൻ ഇവരെ വധിക്കുന്നത്, ഇവരെല്ലാവരും എന്നേക്കാൾ ഉയർന്നവരാണ്, എന്റെ പിതാമഹനാണ്, ഗുരുവാണ്, എന്റെ സഹോദരന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം വധിക്കുന്നത് പാപമല്ലേ? പക്ഷെ ഭഗവാൻ അതിനും ഉത്തരം പറഞ്ഞു. കാരണം അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ കടമയാണ്, കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ, ആ കർത്തവ്യം അനുഷ്ഠിച്ചില്ലെങ്കിലാണ് പാപം എന്നുള്ള ആ ഒരു കാര്യം അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഓരോരുത്തർക്കും നമ്മൾ ജനിക്കുന്നതോടുകൂടി, നമ്മുടെ ശരീരം ലഭിക്കുന്നതിനോടുകൂടി ഭഗവാൻ ഓരോരുത്തർക്കും അവരവർ ചെയ്യേണ്ടതായിട്ടുള്ള കടമകളും തന്നിട്ടുണ്ട്. ആ കടമകൾ നമ്മൾ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പാപമായിട്ട് വരും എന്ന് ഭഗവാൻ അർജുനനോട് അറിയിക്കുകയുണ്ടായി. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ അതും ഇല്ല എന്ന് പറഞ്ഞു. ഇനി ആ കർമ്മഫലം എങ്ങനെ അനുഭവിക്കാതിരിക്കണം? അപ്പോൾ അർജുനൻ പറയുകയുണ്ടായി, ഇവരെല്ലാം കുലക്ഷയം, ഇതെല്ലാം ഇവർ ഈ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്ന രാജാക്കന്മാരെ എല്ലാം വധിക്കുന്നതിന് ഞങ്ങൾ കാരണമാകുകയാണെങ്കിൽ
അവരുടെ കുലത്തിന്റെ ക്ഷയത്തിന് കാരണമാകില്ലേ ഞങ്ങൾ? അങ്ങനെ വരികയാണെങ്കിൽ നരകത്തിൽ, ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ഞങ്ങൾ നരകത്തിൽ പോകേണ്ടി വരികയില്ലേ എന്ന് അർജുനൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിന് ഭഗവാൻ പറഞ്ഞു, അങ്ങനെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ യുദ്ധം ചെയ്യുക. കാരണം യുദ്ധം ഞാൻ ജയിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള ഒരു വാശിയിൽ യുദ്ധം ചെയ്യുകയല്ല. പിന്നെയോ യുദ്ധം ചെയ്യേണ്ടത് എന്റെ കടമയാണ്, കർത്തവ്യമാണ്. അത് ചെയ്യാതിരിക്കുന്നതാണ് നമുക്ക് പാപമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യേണ്ടത് എന്റെ കടമയാണ് എന്നുള്ള അതിന്റെ വരും വരായികകൾ, ലാഭമായാലും നഷ്ടമായാലും, യുദ്ധത്തിൽ ജയമായാലും പരാജയമായാലും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കർത്തവ്യമായിട്ട് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നു എന്നുള്ള ചിന്തയിൽ നമ്മൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരില്ല. നേരെ മറിച്ച് ഇവരെല്ലാവരും, ദുര്യോധനാദികൾ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യത്തെ പിടിച്ചു പറ്റിയിരിക്കുന്നു, അവരെ യുദ്ധത്തിൽ വധിച്ചിട്ട് തന്നെ കാര്യം, അവരെ നിർബന്ധപൂർവം യുദ്ധത്തിൽ വധിച്ചിട്ട് ഞങ്ങൾ ഈ രാജ്യം കൈക്കലാക്കും എന്നുള്ള ഒരു പ്രതികാര മനോബുദ്ധിയോട് കൂടിയാണ് അർജുനനാദികൾ യുദ്ധം ചെയ്യുന്നത് എങ്കിൽ ആ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷേ പഞ്ചപാണ്ഡവർക്ക് ആർക്കും മനസ്സിൽ അങ്ങനെ ഒരു വിചാരം ഉണ്ടായില്ല. പ്രത്യേകിച്ച് ധർമ്മപുത്രക്കും നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവർ യുദ്ധം ചെയ്യാനായിട്ട് മുതിർന്നത്. അതുകൊണ്ട് ഒരിക്കലും ആ പാപഫലം ഏൽക്കേണ്ടി വരികയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഇനി അതാണ് ആ കർമ്മത്തിന്റെ, ഈ അധ്യായം മുതൽക്ക് ഭഗവാൻ ആ കർമ്മത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി അത് കൂടാതെ ഭഗവാൻ പറഞ്ഞു, ആ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നതിനേക്കാൾ ഒരു പടി കൂടെ ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവത് ഭക്തിയോഗത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന എന്ന് ഭഗവാൻ പറഞ്ഞു. വ്യവസായാത്മിക ബുദ്ധി, അതായത് ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. കാരണം എന്താണ്? അങ്ങനെ വരുമ്പോൾ നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അത് മാത്രമല്ല, ആ ജീവാത്മാവിനെ തന്റെ സ്വരൂപത്തിലേക്ക് ഉയർത്തുവാനും സാധിക്കും. നിഷ്കാമനായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഈ അധ്യായത്തിലൂടെ ഭഗവാൻ അത് പറഞ്ഞു തരുന്നുണ്ട്, നിഷ്കാമനായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം പരിശുദ്ധരാകുന്നു. ആ കർമ്മഫലങ്ങൾ നമുക്ക് ഏൽക്കേണ്ടി വരുന്നില്ല. അതുവഴി നമ്മൾ പരിശുദ്ധരാകുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം പരിശുദ്ധമായിട്ട് നമ്മൾക്ക് ക്രമേണ ആ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അതിലും ഉപരിയായിട്ട് കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട്, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളുടെ സ്വയം ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നത് എല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യണമെന്ന്. കാരണം അതാണ് നമ്മുടെ കടമ. നമ്മൾ സ്വയം ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കടമ. പക്ഷെ നമ്മൾ ആ കർമ്മമെല്ലാം, ആ കടമകളെല്ലാം മറന്നു പോയിരിക്കുന്നു. കാരണം ഭൗതികമായ ഒരു ശരീരം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ സ്വരൂപത്തെ നമ്മൾ മറക്കുന്നു. അതാണ് എല്ലാത്തിനും ഒരു കാരണമായിട്ട് തീരുന്നത്. നമ്മൾ നമ്മുടെ സ്വരൂപത്തെയും നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെ നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ വന്നു പെടുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു, എങ്ങനെ ആ അവസ്ഥയെക്കുറിച്ച്, നമ്മുടെ സ്വരൂപത്തെക്കുറിച്ച്, നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് നമുക്ക് ഓർക്കുവാൻ സാധിക്കും? അതിനു വേണ്ടിയിട്ട് ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം. ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴികളാണ് ഓരോന്നായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ജ്ഞാനയോഗം, നമ്മുടെ ശരീരത്തെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള വിശകലനമായ ഒരു പഠനം നടന്നു. കാരണം ജീവാത്മാവ് ശരീരവും വ്യത്യസ്തമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ജീവാത്മാവ്, അങ്ങനെ ഒരു ജീവാത്മാവ് ശരീരത്തിനുള്ളിലുണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് അറിയുക? അപ്പോൾ ഉദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത്, നമ്മൾ രാത്രി ഉറക്കത്തിൽ സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ലോകത്തിലേക്ക് പോകുന്നു. നമ്മൾ ആരോടൊപ്പമോ ചേർന്ന് എന്തെല്ലാമോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, അതെല്ലാം നമ്മൾ കാണുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായ അവസ്ഥയിൽ നമ്മൾ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ആ സമയമെല്ലാം നമ്മുടെ ശരീരം ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സ്വപ്നം കാണുന്നത് ആരാണ്? പക്ഷെ നമ്മൾ സ്വപ്നം കാണുന്നുമുണ്ട്,
നമ്മൾ ആ ഒരു ദിക്കിലേക്ക്, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കിടന്നിറങ്ങുന്ന കേരളത്തിലുള്ള ഒരാൾ അമേരിക്കയിലേക്കോ ഇംഗ്ലണ്ടിലേക്കോ എല്ലാം പോയി എന്നെല്ലാം അവിടെ പോയിട്ട് അവിടുത്തെ സംഗതികളെല്ലാം അറിയുന്നതെല്ലാം അറിയും. അപ്പോൾ ആരാണ് അങ്ങനെ സഞ്ചരിക്കുന്നത്, അവിടേക്ക് ആര് പോയി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരം ഇവിടെയുണ്ടെങ്കിലും ആ സമയത്ത് ജീവാത്മാവ് വേറൊരു ദിക്കിലേക്ക്, ആ ജീവാത്മാവ് മനസ്സോടുകൂടി ആ മനസ്സുമായിട്ട് സഞ്ചരിക്കുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതാണ് നമ്മളുടെ അവസ്ഥ. നമ്മളത് ശരിക്കും വിചാരിക്കണം. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നു. പക്ഷെ ഉറങ്ങി എണീക്കുന്നതോടുകൂടി അതെല്ലാം നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ ആ ജീവാത്മാവും നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയെ കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നു. അതുപോലെ യഥാർത്ഥത്തിൽ ജീവാത്മാവ് ഭഗവന്റെ അംശമായ ആധ്യാത്മികനാണ്. അപ്പോൾ ഈ ശരീരമോ, അതാണ് പറയുന്നത്, ഈ ജീവിതം എന്നുള്ളത് വെറും ഒരു സ്വപ്നം പോലെയാണ് എന്ന് ആചാര്യന്മാർ പറയുന്നു. കാരണം ആ ജീവാത്മാവിന് തന്റെ പൂർവ്വസ്ഥിതിയെ കുറിച്ച്, തന്റെ യഥാർത്ഥ സ്ഥിതിയെ കുറിച്ച് ഓർക്കുവാൻ സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പ്രവർത്തിച്ച് ആ ജീവാത്മാവിനെ തന്റെ ജ്ഞാനസ്ഥിതിയിലേക്ക് ഉയർത്തുവാൻ സാധിച്ചാൽ, അപ്പോൾ ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പോലെ താൻ ആരാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ആരും അത് അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അനുഭവിച്ചറിയുവാനുള്ള പ്രക്രിയകളാണ് ഈ അധ്യായം മുതൽക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ 6-ാമത്തെ അധ്യായം വരെ കർമ്മയോഗം എന്ന് പറഞ്ഞു തന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ നിഷ്കാമനായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എങ്ങനെ ആത്മാവിന് ആത്മജ്ഞാനത്തിലേക്ക്, പരിശുദ്ധിയിലേക്ക് ഉയർത്തുവാൻ സാധിക്കും, അവബോധത്തെ എങ്ങനെ പരിശുദ്ധമാക്കാം, അവബോധം പരിശുദ്ധമാകുന്നതോടുകൂടി ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ ഓർമ്മ വരുന്നു. അപ്പോൾ എങ്ങനെ പരിശുദ്ധമായിട്ട് ആ നിലയിലേക്ക് ഉയരുവാൻ സാധിക്കും എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ കർമ്മയോഗം. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്ഥേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഹലോ, ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ഇപ്പൊ ക്ലാസ്സിലാണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ, ഇവിടെ പ്രഭുപാദ എഴുതിയിരിക്കുന്നു, ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ദുഃഖക്കടലിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ ആത്മാവിന്റെ സ്വഭാവത്തെ വിസ്തരിച്ച് പ്രതിപാദിക്കുകയും സാക്ഷാത്കാരത്തിന്റെ മാർഗം എന്ന നിലയിൽ ബുദ്ധിയോഗത്തെ അഥവാ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തെ ഉപദേശിക്കുകയും ചെയ്തു. പക്ഷേ അർജുനൻ വിചാരിച്ചു കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ ഭക്തിയോഗത്തിൽ, ബുദ്ധിയോഗത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളത് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതിരിക്കുക, കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നാണ് എന്ന് വിചാരിച്ചു. അതുകൊണ്ട് അർജുനന് സംശയമായി. ഫലകാംക്ഷയോടുകൂടി കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം അഥവാ ഭക്തിയോഗം എന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ക്രൂരമായ യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ അർജുനനെ നിർബന്ധിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവമേ തദേകം വദ നിശ്ചിത്യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ബുദ്ധിയോഗം ഇവയെല്ലാം ഒരുമിച്ച് മിശ്രിതമായിട്ട് പറഞ്ഞത് കൊണ്ട് അർജുനന് യഥാർത്ഥത്തിൽ താൻ എന്താണ്, തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്, താൻ ഏത് കർമ്മമാണ് ചെയ്ത് തന്റെ ആ യഥാർത്ഥ സ്ഥിതിയെ പ്രാപിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലായില്ല. അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നു. ന കർമ്മ ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഖ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഇപ്പോൾ ഭഗവാൻ പറയുകയാണ്,
തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ട് കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. അതായത് ഭക്തിയുത സേവനം, ഭഗവാനിൽ ഭക്തിയുത സേവനങ്ങൾ നടത്തുന്നവരും സാഖ്യയോഗികൾ. ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ജ്ഞാനയോഗേന സാഖ്യാനം എന്ന് പറഞ്ഞാൽ സാഖ്യയോഗികൾ ജീവാത്മാവിനെയും ശരീരത്തെയും കുറിച്ച് വിശകലനമാധിഷ്ഠിതമായ പഠനങ്ങൾ നടത്തി ഊഹാപോഹത്തിലൂടെ നമ്മൾ ജീവാത്മാവിനെ എങ്ങനെ ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാം എന്നുള്ള വിശകലനാധിഷ്ഠിതമായ പഠനങ്ങൾ നടത്തുന്നവരെയാണ് സാഖ്യയോഗികൾ എന്ന് പറയുന്നത്. അവർ ഭക്തിയോഗികളാകുന്നില്ല. ആകണമെങ്കിൽ അവർക്കും ഇതേപോലെ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ അവർ ഉയരണം. അവർ ജ്ഞാനം കരസ്ഥമാക്കുന്നു. പക്ഷെ ഭക്തിയോഗികൾ ഇനിയൊരു കൂട്ടരാണ്. അവർ നേരിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർ. അപ്പോൾ ഇങ്ങനെ രണ്ട് കൂട്ടരാണ് ആത്മജ്ഞാനം നേടുവാൻ, അതായത് ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക് ഭൗതികതയിൽ നിന്ന് ഉയർത്തി ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാൻ പരിശ്രമിക്കുന്നവർ. ഇങ്ങനെയുള്ള രണ്ട് കൂട്ടരാണ് എന്ന് ഭഗവാൻ പറയുന്നു. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസനാ ദേവാ സിദ്ധിം സമധിഗച്ഛതി. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഫലോച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവർ ഇവിടെ തന്നെ വീണ്ടും വീണ്ടും ജനിക്കുന്ന കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചോദിക്കാം, കർമ്മം ചെയ്യാതിരുന്നാലോ? കർമ്മം ചെയ്യുകയാണെങ്കിലല്ലേ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ കർമ്മമേ ചെയ്യുന്നില്ല. അങ്ങനെയാണ് സന്യാസികളെല്ലാം ഭൗതികമായ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് ആ ഒരു നമ്മുടെ ദാമ്പത്യ ജീവിതവും ആ ഒരു വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടവർ കർമ്മത്തിന്റെ ഫലത്തെ അനുഭവിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മം എല്ലാം ഉപേക്ഷിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കർമ്മഫലം അനുഭവിക്കാതിരിക്കുമോ? ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. വെറുതെ സന്യാസം സ്വീകരിച്ചു, കാവ്യവസ്ത്രം എടുത്തു, സന്യാസം സ്വീകരിച്ചു, ഇല്ല, അതിലൂടെ പൂർണ്ണത നേടാൻ അല്ലെങ്കിൽ ഭഗവാന്റെ പരമപദ പ്രാപ്തി സാധ്യമാകുകയില്ല. അതുപോലെ തന്നെ കർമ്മം ചെയ്യാതിരുന്നാലും കർമ്മഫലത്തിൽ നിന്നുള്ള മോചനം സാധ്യമാകുകയില്ല. പിന്നെ അതിനെന്ത് വേണം? അത് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഒരു നിമിഷം പ്രഭുപാദ വിവരിച്ചത് നോക്കാം. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. അപ്പോൾ സന്യാസി എന്നുള്ളയാൾ എല്ലാം തന്റെ കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച് പോകുകയാണെങ്കിലും അതിനു മുൻപ് തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റി ആ കർത്തവ്യങ്ങൾ നിഷ്കാമനായിട്ട് ചെയ്തുകൊണ്ട് പരിശുദ്ധനായിട്ട് വേണം തന്റെ ആ ചുമതലകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശരിയായിട്ട് മുൻപുള്ള കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഒരു 50-60 വയസ്സ് വരെ ഗൃഹസ്ഥന്മാർ ആ ഗാർഹസ്ഥ ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റും. പിന്നീട് തന്റെ മക്കൾ വലുതാകുമ്പോൾ മക്കളെ കുടുംബകാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടാണ് അവർ പിന്നീട് വാനപ്രസ്ഥം, സന്യാസം എന്നിവയിലേക്ക് ഇറങ്ങുന്നത്. അല്ലാതെ തങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കർമ്മത്തെ, കുടുംബ ജീവിതത്തെ, ഗാർഹസ്ഥ്യത്തെ അല്ലെങ്കിൽ ചുമതലകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് താൻ അത് ചെയ്യുന്നില്ല, അതിനെയെല്ലാം നിറവേറ്റാതെ ആ കർമ്മത്തെ ഒഴിവാക്കി സന്യാസം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ പരിശുദ്ധനാകുകയില്ല. പരിശുദ്ധനാകണമെങ്കിൽ തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നിഷ്കാമനായിട്ട് ചെയ്തുകൊണ്ട് കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്ത് പരിശുദ്ധനാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പരിശുദ്ധനാകുകയുള്ളൂ എന്ന് പറയുന്നു. ഭൗതിക ചിന്താ വ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് ഈ കർമ്മങ്ങൾ. നമ്മൾക്ക് ഓരോരുത്തർക്കും തന്നിട്ടുള്ള, ഭഗവാൻ അനുവദിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പരിശുദ്ധമാക്കണം. ആസക്തിയില്ലാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളും മനസ്സും പരിശുദ്ധമായില്ലെങ്കിൽ നമ്മൾ കാവ്യവസ്ത്രം ഉടുത്താലും സന്യാസിയായാലും ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളെ അനുഭവിക്കണം എന്നുള്ള ആ ഒരു ആസക്തി ഉണ്ടാകും. ഇന്ദ്രിയങ്ങൾക്ക് സുഖഭോഗങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും ആ ആഗ്രഹത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വെറും കാവ്യവസ്ത്രം ഉടുത്തു ഞാൻ സന്യാസിയാണ് എന്ന് പുറമേ കൂടെ അറിയിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. അപ്പോൾ നമ്മൾ പൂർണ്ണതയ്ക്ക് വേണ്ടി, ആധ്യാത്മികതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത്
ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം പരിശുദ്ധമാക്കുകയാണ് എന്ന് പറയുന്നു. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത കാര്യദേഹവശഃ കർമ്മ സർവഃ പ്രകൃതിജൈർഗുണൈഹി. അപ്പോൾ ഭഗവാൻ ആദ്യം പറഞ്ഞത് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. കാരണം എന്താണ്? ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവുകയില്ല. അപ്പോൾ ജീവാത്മാവിന്റെ ഒരു പ്രത്യേക ഗുണമാണ് സദാസമയവും എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക എന്ന്. അപ്പോൾ അതിന് സ്വയം പ്രവൃത്തി ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ശരീരം കൊണ്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും? സന്യാസികൾ എല്ലാവരും പുറമേക്ക് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നിക്കുമെങ്കിലും അവർ ശരിയായ വിധത്തിൽ ഇന്ദ്രിയ ശുദ്ധീകരണം വരുത്തിയിട്ടില്ലെങ്കിൽ അവരുടെ ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം ഭൗതികമായ വസ്തുക്കളോടുള്ള ആകർഷണത്തിൽ മുഴുകിയിരിക്കും. അങ്ങനെ അവർ പരിശുദ്ധരാകാത്തത് മൂലം അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്തുവാൻ സാധ്യമാകുകയില്ല എന്ന്. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ആത്മാവ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം. തൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കും. അപ്പോൾ നമ്മൾ ഭഗവാൻ പറയുന്നത് പോലെ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ മുഴുകിയില്ലെങ്കിൽ ആ ജീവാത്മാവിന് ഭൗതികമായ വസ്തുക്കളോടുള്ള ആകർഷണം മൂലം ഇന്ദ്രിയങ്ങളും മനസ്സും ആ ഭൗതികതയിൽ മുഴുകിയിരിക്കും. ഇന്ദ്രിയങ്ങളുടെ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നുകിൽ ഭൗതികമായ പ്രവർത്തികൾ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തികൾ, രണ്ടിലൊന്ന് നമ്മൾ ചെയ്യേണ്ടി വരും, നിർബന്ധിതരാണ്. അപ്പോൾ ഭൗതിക തൃഷ്ണയിൽപ്പെട്ട് നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ നിത്യബദ്ധരാകുന്നു. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനാദികാലം മുതൽ ഇവിടെ വന്നു പെട്ടിരിക്കുന്നത് പോലെ തന്നെ ഇനിയും ബന്ധനത്തിലാക്കപ്പെടും. പുനർജന്മത്തിലൂടെ വന്നു പോയിക്കൊണ്ടിരിക്കും. അല്ല, കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിലോ നമുക്ക് ക്രമേണ പരിശുദ്ധി നേടി നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകും. ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കത്താൽ ആത്മാവ് ത്രിഗുണങ്ങൾ കൈക്കൊള്ളുന്നു. ഇത്തരം പ്രവണതകളിൽ നിന്ന് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ശാസ്ത്രവിധിക്കനുസരിച്ചുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റണം. അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റി പരിശുദ്ധരാകേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ സന്യാസിയെ കുറിച്ച്, സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ പരിപൂർണത നേടുന്നില്ല. കാരണം എന്താണ്? കർമ്മേന്ദ്രിയാണി സംയമ്യായ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരഃ സ ഉച്യതേ. കർമ്മ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പോൾ ഒരു സന്യാസി തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ പരിശുദ്ധനാകാതെ വെറുതെ കുടുംബജീവിതമെല്ലാം ഉപേക്ഷിച്ച് ബാഹ്യമായിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും പരിശുദ്ധി നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അകത്ത് ആ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന്, ആ വിഷയങ്ങളിൽ ഭൗതിക വിഷയങ്ങളിൽ ആസക്തനായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയെ കപടനാട്യക്കാരൻ മിഥ്യാചാരഃ എന്ന് പറയുന്നു. കപടനാട്യക്കാരനാണ്. അതായത് മറ്റുള്ളവർക്ക് പുറമേ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വേഷം ധരിച്ചിരിക്കുകയാണ്, പക്ഷെ അകമേ അയാൾ പരിശുദ്ധനല്ല എന്ന്. അപ്പോൾ ഭഗവാൻ പറയുന്നു, അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സന്യാസിയാണ് എന്നെല്ലാം വേഷം കെട്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ ആരാണ്? ഭഗവാൻ ഈ 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഹി കർമ്മയോഗം അസക്തഃ സവിശിഷ്യതേ. ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പോൾ ഗൃഹസ്ഥ ജീവിതത്തിൽ ഇരിക്കുകയാണ്, കുടുംബത്തോടൊപ്പം അച്ഛനമ്മമാർ, ഭാര്യ, മക്കൾ ഇവരോടൊപ്പം എല്ലാം വസിക്കുകയാണെങ്കിലും തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്
കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് തന്റെ കർത്തവ്യങ്ങളെ നിറവേറ്റുന്ന ഒരാൾ, അയാളാണ് ശ്രേഷ്ഠൻ എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അയാൾ പരിശുദ്ധിയിലേക്ക് നീങ്ങുകയാണ് എന്ന്. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാപിച്ചതേന പ്രസിദ്ധേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ, അതായത് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ അർജുനനോട് മാത്രമല്ല നമ്മളോട് കൂടിയായിട്ട് ഈ ഉപദേശം തരികയാണ്. നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നു. കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മങ്ങൾ എങ്ങനെ കർത്തവ്യമായി കരുതിക്കൊണ്ട് ചെയ്യുന്നത്. ഇനി ഭഗവാൻ കർമ്മം ചെയ്യുന്നതാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞു. അപ്പോൾ കർമ്മം എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ, എങ്ങനെ പ്രവൃത്തികൾ ചെയ്താൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആ കർത്തവ്യത്തെ നമ്മൾ എങ്ങനെ ചെയ്താൽ ആ കർമ്മഫലത്തെ അനുഭവിക്കാതിരിക്കും? അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അതാണ് വിവരിക്കുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഗസമാചര. യജ്ഞാർത്ഥാത്, യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതിനെയും യജ്ഞം എന്ന് പറയും. അതുകൂടാതെ വിഷ്ണുവിന്റെ ഒരു പേരും കൂടിയാണ് യജ്ഞം എന്നുള്ളത്. അപ്പോൾ വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ കർമ്മം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മുടെ കർമ്മങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട്, നമ്മുടെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യാതെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ നിർവഹിക്കുക. കാരണം നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ അത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ഉതകുമോ എന്ന് ചിന്തിക്കണം. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. നമ്മുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും എല്ലാം അറിയാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ ആ ഒരു ഉണർവിൽ, ആ ഒരു ചിന്തയിൽ നമ്മൾ പ്രവർത്തിക്കണം. കാരണം മനസ്സിൽ സ്വാർത്ഥത വരാതെ തന്റെ കടമ എന്ന നിലയിൽ എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വലുതാക്കുകയാണെങ്കിലും മറ്റുള്ളവരോട് പെരുമാറുകയാണെങ്കിലും എല്ലാം ആ ഒരു ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് ഭഗവാൻ എന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന്. അല്ല എന്നുണ്ടെങ്കിലോ ആ കർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിൽ പെടുത്തുന്നു. ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ കഴിയൂ എന്നതുകൊണ്ടാണ് ഓരോരുത്തരുടെയും സാമൂഹ്യമായ സ്ഥിതിയും ഗുണവും അനുസരിച്ച് അതാത് കർമ്മങ്ങൾ വിധിക്കപ്പെട്ടത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. യജ്ഞോ വൈ വിഷ്ണുവോ എന്ന വേദോക്തിയുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വിധിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലും നേരിട്ട് വിഷ്ണുവിനെ പൂജിച്ചാലും ഒരേ ഫലം തന്നെയാണ് സിദ്ധിക്കുന്നത്. അപ്പോൾ ഈ കലികാലത്തിൽ നമുക്ക് പറയുന്ന പോലെ മുൻപെല്ലാം ചെയ്തിരുന്നത് പോലെ യജ്ഞങ്ങളും യാഗങ്ങളും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഇപ്പോൾ യജ്ഞങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ. അപ്പോൾ 4 ചാതുർവർണ്ണയമായിട്ട് ഭഗവാൻ 4 ഗുണങ്ങൾ അനുസരിച്ച് നമ്മളെ 4 വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഗുണവും കർമ്മവും അനുസരിച്ചാണ്. നമുക്ക് ഏത് കർമ്മം ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടോ അതനുസരിച്ചാണ് നമ്മളെ അങ്ങനെ തിരിച്ചിരിക്കുന്നത്. ആ തിരിച്ചവയിൽ ഓരോരുത്തർക്കും അവർക്ക് ലഭിച്ച ഗുണങ്ങൾക്കും ആ പ്രവൃത്തി ചെയ്യാനുള്ള ആഗ്രഹത്തിനും അനുസരിച്ച് നമ്മൾ നിഷ്കാമനായിട്ട് അല്ലെങ്കിൽ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെ ചെയ്യണമെന്ന് ഇവിടെ പറയുന്നു. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധന കാരണമായിട്ട് തീരുന്നു എന്ന്. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ
സൃഷ്ടി തുടങ്ങുമ്പോൾ ദേവന്മാരാണ് നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നത്. ആ ദേവന്മാരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മനുഷ്യർ എന്ത് ചെയ്യണം? യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ആ യജ്ഞത്തിൽ ആ ദേവന്മാർ തന്നതിന്റെ ഒരു പങ്ക് തിരിച്ചവർക്ക് കൊടുക്കുക. അതാണ് യജ്ഞം. യജ്ഞത്തിൽ നമ്മൾ എന്താണ് ആഹൂതി ചെയ്യുന്നത്? ധാന്യങ്ങളും അതെല്ലാം നെയ്യും അതെല്ലാമാണ് ആഹൂതി ചെയ്യുന്നത്. അത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രകൃതിയിൽ അതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ സമയാസമയത്ത് മഴയും വെളിച്ചവും അതെല്ലാം ലഭിക്കണം. അതെല്ലാം ദേവന്മാരാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ദേവന്മാർ തരുന്നതിനെ യജ്ഞം വഴിയായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു പൂരകമായിട്ട് നമ്മൾ ദേവന്മാരും മനുഷ്യരും ഒരുമിച്ച് ജീവിച്ചു പോകണം എന്നുള്ള ഉദ്ദേശത്തിൽ ഭഗവാൻ ഇങ്ങനെയുള്ള യജ്ഞത്തെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈശ്വരധാമത്തിൽ തിരിച്ചെത്താൻ ഒരു അവസരം നൽകുകയാണ് ഭൗതിക സർഗത്തിലൂടെ സൃഷ്ടാവ് വിഷ്ണു ചെയ്തത്. കൃഷ്ണനുമായുള്ള ബന്ധം വിസ്മരിച്ചു പോയതുകൊണ്ട് ഭൗതിക പരിമിതികളിൽ പെട്ടവരാണ് ബദ്ധരായ ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. അപ്പോൾ അവർക്ക് എങ്ങനെ ഇവിടെ നിന്ന് മോചനം ലഭിക്കും? അതിനുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവഃ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പോൾ ദേവന്മാർ നമുക്ക് വേണ്ടുന്ന വസ്തുവകകളെല്ലാം നൽകുന്നു. സമയാസമയത്ത് മഴ ലഭിക്കുന്നത് കൊണ്ട് ധാന്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. വെയിൽ ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ആ പ്രകാശമെല്ലാം ലഭിക്കുന്നു. അപ്പോൾ അതുവഴി നമുക്ക് കായ്കനികളെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ അവർ നമുക്ക് അനുഗ്രഹിച്ചു നൽകുന്ന വസ്തുക്കളെ കൊണ്ട് തിരിച്ച് അവരുടെ ആരാധനകൾ നടത്തി നമ്മൾ പരസ്പര പൂരകങ്ങളാകണം. അതുവഴി സന്തുഷ്ടരായിട്ട് ജീവിക്കാം എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ദേവന്മാരെ പ്രീതിപ്പെടുത്തുമ്പോഴും അതെല്ലാം ചെന്ന് ചേരുന്നത് ഭഗവാനിലാണ് എന്ന് പറയുന്നു. കാരണം യജ്ഞങ്ങൾ നടത്തുന്നതിന്റെ യജ്ഞപതി ആരാണ്? ഭഗവാൻ വിഷ്ണു തന്നെയാണ്. നമ്മൾ ദേവന്മാർക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ കൂടെ അത് ആദ്യം ചെന്ന് ചേരുന്നത് ദേവന്മാർ അത് ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കുന്നു. അപ്പോൾ ആ വിഷ്ണുവിന്റെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ദേവന്മാരുടെ സന്തോഷത്തിനും ഇടയാക്കുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത് എന്നിവിടെ പറയുന്നു. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താന പ്രദായേഭ്യോ യോ ഭൂങ്ക്തേ സ്തേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ സോരൻ തന്നെയാണ്. അപ്പോൾ ദേവന്മാർ നമ്മൾക്ക് നൽകിയതെല്ലാം നമ്മൾക്ക് നമ്മുടെ സ്വാർത്ഥത മൂലം നമ്മൾ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ, തിരിച്ചവർക്ക് സമർപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കളവ് നടത്തുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചതും അതിൽ ഈ പല വിധത്തിലുള്ള പല തരത്തിലുള്ള സൃഷ്ടികളെല്ലാം നടത്തിയതും നമുക്ക് മനുഷ്യർക്ക് ഭക്ഷ്യയോഗ്യമായതും നമുക്ക് മനുഷ്യർക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടതെല്ലാം നൽകിയിരിക്കുന്നത് എല്ലാം ഭഗവാനാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് എന്നുള്ള സ്വാർത്ഥ താല്പര്യത്തോടു കൂടി ആ സ്വാർത്ഥതയോട് കൂടി നമ്മൾ മാത്രം അത് അനുഭവിക്കുകയാണെങ്കിൽ നമ്മൾ അത് കളവ് ചെയ്യുകയാണ് എന്നിവിടെ പറയുന്നു. മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. ആത്യന്തികമായി അതെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവ തന്നെ. അപ്പോൾ ഭഗവാന്റെ കിങ്കരന്മാരാണ്, ഭഗവാന്റെ സേവകരാണ് ദേവന്മാർ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായിക്കൊണ്ട് നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. അപ്പോൾ മനുഷ്യരുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ളതെല്ലാം, സന്തോഷത്തിന് വേണ്ടിയുള്ളതെല്ലാം നമുക്ക് നൽകേണ്ടത് ദേവന്മാരുടെ ചുമതലയാണ്. അപ്പോൾ നമ്മൾ അത് സ്വീകരിക്കുക മാത്രമല്ല തിരിച്ചു കൊടുക്കുകയും വേണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽപിഷൈഃ ഭുഞ്ചതേ തേ ത്വഖം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന് തിരിച്ചു നൽകാതെ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് ആ ഒരു സന്തോഷത്തോടു കൂടി ഭഗവാന് തിരിച്ചു നൽകാതെ നമ്മൾ മാത്രം ഭക്ഷിക്കുകയാണെങ്കിൽ
അത് നമ്മൾ പാപമാണ് ഭക്ഷിക്കുന്നത് എന്ന് പറയുന്നു. കാരണം ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും പ്രദാനം നൽകുകയുള്ളൂ. കാരണം എന്താണ്? നമ്മൾ ആത്യന്തികമായിട്ട് ഭഗവാന്റെ അംശമാണ്. അപ്പോൾ ആ ഭഗവാന്റെ അംശമായ നമ്മളുടെ പ്രധാന കർത്തവ്യം നമ്മുടേത് എല്ലാമായ ആ ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഭഗവാന്റെ സന്തോഷത്തിലൂടെ മാത്രമേ നമുക്കും സന്തോഷിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു ജീവിതം മാത്രമേ നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ശാന്തിയും സമാധാനവും ഇല്ലാത്ത ഒരു ജീവിതമായിരിക്കുമെന്ന്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നത് ആ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ആ പ്രസാദമായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, ആ ഭഗവാന് നമ്മൾ വിവിധ തരത്തിലുള്ള ആ നൈവേദ്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അത് ആദ്യം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് അത് ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുമോ, എങ്ങനെ അറിയാൻ പറ്റുമെന്നെല്ലാം നമ്മൾ ചോദിച്ചേക്കാം. 9-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മനഃ എന്ന് പറയുന്നുണ്ട്. അതായത് ഭക്തിയോടുകൂടി ഒരു പത്രം, ഇലകളോ പൂക്കളോ ഫലമോ വെള്ളമോ എന്തെങ്കിലും എനിക്ക് ഭക്തിയോടുകൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, ആ ഭക്തിയോടുകൂടി സമർപ്പിച്ചത് ഞാൻ അശ്നാമി, ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും. പക്ഷെ അതിൽ ഭക്തി എന്നുള്ളൊരു ഉള്ളടക്കം ഉണ്ടായിരിക്കണം. നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്താണ്? ഭഗവാന്റെ കരുണ, ഭഗവാന്റെ അനുഗ്രഹമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ആ അനുഗ്രഹത്തോടു കൂടിയുള്ള അമൃതായിട്ടുള്ള ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുന്നത് വഴി നമ്മുടെ കർമ്മഫലത്തെ എല്ലാം ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞകർമ്മസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്ന് ഉണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചക്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം എങ്ങനെ ചെയ്യണം? നിഷ്കാമനായിട്ടൊക്കെ ചെയ്യണം. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തിട്ട് അതെല്ലാം ഭഗവാൻ അർപ്പിക്കുക. അതുവഴി ഭഗവാന്റെ സന്തോഷത്താൽ നമുക്ക് മഴയും വെയിലും എല്ലാം യഥാസമയത്ത് കിട്ടുന്നു. അതുവഴി ധാന്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. ആ ധാന്യങ്ങൾ വഴി നമ്മൾ ആഹാരം ഉണ്ടാക്കിയിട്ട് അത് തിരിച്ച് ഭഗവാൻ അർപ്പിക്കുക. വീണ്ടും അത് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ഇതെല്ലാം അങ്ങനെ ഒരു റൊട്ടേഷൻ ആയിട്ട് ഒരു ചക്രം പോലെ ആ ഒരു സംഗതി നടക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞ പുരുഷൻ എന്നറിയപ്പെടുന്ന ദേവാധിദേവനായ ശ്രീ ഭഗവാനാണ്. ശരീരത്തെ വിവിധ അവയവങ്ങൾ എന്ന പോലെ അദ്ദേഹത്തെ ദേവന്മാർ ഉപചരിക്കുന്നു. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ തുടങ്ങിയവർ ഭൗതിക കാര്യങ്ങളുടെ അധിപതികളാണ്. വായു, വെളിച്ചം, വെള്ളം മുതലായ ഭക്ഷ്യവസ്തുക്കൾ വിളയിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങൾ അവർ കനിഞ്ഞ് വേണ്ടുവോളം നൽകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ദേവന്മാർക്ക് വേണ്ടി യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ള യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ദേവന്മാരുടെ സന്തോഷം കൊണ്ട് നമുക്ക് വേണ്ടതായിട്ടുള്ളതെല്ലാം അവർ നൽകുന്നു. അങ്ങനെ ധാന്യങ്ങൾ വിളയിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ആ ധാന്യങ്ങൾ വിളയിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നത് വഴി നമ്മുടെ ജീവിതവും സന്തോഷമയമാകുന്നു എന്ന്. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കുന്നുണ്ട് എന്ന്. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയികാസക്തിയെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. പതിവായി ഇങ്ങനെ ചെയ്യുന്ന ആളാണ് ഭക്തൻ. അപ്പോൾ സത്യയുഗത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കലിയുഗത്തിൽ യജ്ഞങ്ങൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അതിന് പ്രത്യേകമായിട്ടുള്ള മന്ത്രങ്ങളെല്ലാം ചെല്ലാൻ കഴിവുള്ള ബ്രാഹ്മണന്മാരില്ല. ആ യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കളെല്ലാം നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് കിട്ടാനുമില്ല. അങ്ങനെയുള്ളപ്പോൾ വളരെ പണച്ചെലവുള്ള കാര്യമാണ് യജ്ഞങ്ങളെല്ലാം. കലിയുഗത്തിൽ വളരെ എളുപ്പമായിട്ട് ആ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു കാര്യം യജ്ഞം പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തന യജ്ഞം. കലിയുഗത്തിൽ ഹരിനാമ സങ്കീർത്തന യജ്ഞമാണ് പറഞ്ഞിരിക്കുന്നത്.
സത്യയുഗത്തിൽ ധ്യാനമായിരുന്നു. ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുക. ത്രേതായുഗത്തിൽ യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിക്കുക. ദ്വാപര യുഗത്തിൽ വിഗ്രഹാരാധന മൂലം ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ കലിയുഗത്തിൽ ഹരിനാമ സങ്കീർത്തനം ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 11ാമത്തെ സ്കന്ധത്തിൽ, ഭാഗവതത്തിലെ 11ാമത്തെ സ്കന്ധത്തിലും 12ാമത്തെ സ്കന്ധത്തിലും ഇത് കൊടുത്തിരിക്കുന്നു. 12ാമത്തെ സ്കന്ധത്തിൽ കൊടുത്തിരിക്കുന്നത് കലേർ ദോഷനിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്ത സംഘ പരം വ്രജേത്. കലിയുഗത്തിൽ വളരെയധികം ദോഷങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും ഒരേ ഒരു ഗുണമുള്ളത് എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെ കീർത്തനം ചെയ്തുകൊണ്ട് മാത്രം ഒരാൾക്ക് മുക്തി നേടുവാൻ സാധിക്കും. ബാക്കിയുള്ള യുഗങ്ങളിലെല്ലാം ധ്യാനം, യജ്ഞങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹാരാധന മുതലായവ ചെയ്ത് മാത്രം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, സാക്ഷാത്കരിക്കാൻ സാധിച്ചിരുന്ന സമയത്ത് കലിയുഗത്തിൽ വെറുതെ ഹരിനാമ സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ, പ്രീതിപ്പെടുത്തുവാൻ, നമ്മുടെ മാലിന്യങ്ങളെ അല്ലെങ്കിൽ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. 11ാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ ഹരിനാമ സങ്കീർത്തനം നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഹരിനാമ സങ്കീർത്തനം ഈ കലിയുഗത്തിൽ പ്രചാരപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. കൃഷ്ണവർണം ത്യുഷാ കൃഷ്ണം സംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈ രജന്തിഹി സുമേധസഹ. ഭഗവാൻ കൃഷ്ണൻ സ്വയം കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഈ സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിക്കുവാനായിട്ട് സ്വയം ഒരു ഭക്തനായിട്ട് അവതരിച്ച് ജനങ്ങളുടെ ഇടയിൽ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ, ഹരിനാമ സങ്കീർത്തനത്തെ പ്രചാരിപ്പിക്കുവാൻ, നാമസങ്കീർത്തനം പ്രചാരിപ്പിക്കുവാൻ അദ്ദേഹം അവതരിക്കുന്നു എന്ന് ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നു. ഭഗവത്ഗീത 10ാം അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നത് യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞം, നാമജപയജ്ഞമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കലിയുഗത്തിൽ പ്രധാനമായിട്ട് നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത് നാമജപ യജ്ഞത്തിലൂടെ. അത് നമ്മൾ ഒറ്റയ്ക്കും ചെയ്യാൻ, എല്ലാവരും ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിനെ സങ്കീർത്തനം എന്ന് പറയുന്നു. നമ്മൾ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ നാമജപം എന്ന് പറയുന്നു. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, അദ്ദേഹം 500 വർഷങ്ങൾക്ക് മുൻപ് ബംഗാളിൽ അവതരിച്ചു. ഭഗവാൻ സ്വയം ഒരു ഭക്തനായിട്ട് അവതരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭഗവത്ഗീതയിലൂടെ അദ്ദേഹം എന്തെല്ലാം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടോ അത് സ്വയം തന്റെ ജീവിതത്തിലൂടെ പകർത്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ, എങ്ങനെ കലിയുഗത്തിൽ ജനങ്ങൾക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും എന്ന് അദ്ദേഹം സ്വയം ഒരു ഉദാഹരണമായിട്ട് കാണിച്ചു തന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം സ്വയം അവതരിച്ചു. ഒരു ഭക്തനായിട്ട്, സന്യാസിയായിട്ട് അദ്ദേഹം ആ നാമസങ്കീർത്തന യജ്ഞത്തിലൂടെ നമുക്ക് വഴി കാണിച്ചു തന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പഞ്ചതത്വ മന്ത്രം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്നുള്ള ഭഗവാനെയും, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെയും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരെയും ജപിച്ചുകൊണ്ട്, നമ്മൾ ആരാധിച്ചുകൊണ്ട്, നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള കലിയുഗത്തിലേക്ക് വേണ്ടിയിട്ടുള്ള മഹാമന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ആ കർമ്മഫലത്തെ എല്ലാം നീക്കി നമുക്ക് ഭഗവാന്റെ ആ ഒരു സാക്ഷാത്കാരത്തിന് സാധ്യമാകുന്നതാണ് എന്ന് പറയും. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞ കർമ്മങ്ങളിലാണ് നിലകൊള്ളുന്നത് എന്ന്. അതായത് വേദങ്ങളിൽ ഭഗവാൻ എങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പരിശുദ്ധി പ്രാപിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതുകൊണ്ട് ആ ഭഗവാൻ പറഞ്ഞത് പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകണം. അതുവഴി ഭഗവാനെ സാക്ഷാത്കരിക്കുവാനായിട്ട് സാധിക്കുന്നു. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതി ഹയഃ അകായോരിന്ദ്രിയ രാമോ മോഹം പാർത്ഥ സജീവതി. വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. കാരണം എന്താണ്? കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. കർമ്മഫലം അനുഭവിക്കുവാനായിട്ട് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അങ്ങനെ ഇവിടെ നിന്ന് ഒരിക്കലും മോചനം സാധ്യമാകുന്നില്ല എന്ന്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. ഒരു ലക്ഷ്യത്തെ പ്രാപിക്കാതെ, അതായത് മനുഷ്യജന്മം ലഭിച്ചിട്ടും ആ മനുഷ്യജന്മം
ലഭിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാതെ ഒരു ലക്ഷ്യത്തെ ഭഗവാനെ പ്രാപിക്കാതെ ഇരിക്കുന്ന ആ ഒരു തന്റെ മാത്രം സുഖം അനുഭവിക്കാൻ വേണ്ടി ജീവിക്കുന്നയാളുടെ ജീവിതം ഫലമില്ലാത്തതാകുന്നു. യസ്തു ആത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭഗവാൻ കൊടുത്തിരിക്കുന്നു, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി തങ്ങളുടെ കർത്തവ്യങ്ങളെല്ലാം ചെയ്ത് പരിശുദ്ധരായി ആത്മാവിനെ ആ ജ്ഞാനത്തിലേക്ക് ഉയർത്തി ആത്മജ്ഞാനം ലഭിച്ച ഒരാൾക്ക് പിന്നീട് കർത്തവ്യങ്ങളൊന്നുമില്ല. ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ, ജീവാത്മാവിനെ തന്റെ സ്വരൂപത്തെ പ്രാപിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മൾക്ക് ആദ്യം പഠിച്ചത് കർമ്മം ചെയ്യുന്നതിന് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വയം പരിശുദ്ധരാകുവാൻ. പരിശുദ്ധരായി കഴിഞ്ഞു, ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നീട് കർത്തവ്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല എന്ന്. നൈവ തസ്യ ഹൃദേനാർത്ഥോ നാകൃതേ നേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്തവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതായിട്ടുമില്ല. കാരണം ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു, താൻ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള ആ ഒരു അനുഭൂതി, ആ ഒരു അറിവ് ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളയാൾക്ക് പിന്നീട് ഭൗതികമായിട്ട് ഒരു ബന്ധവുമില്ല. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഉപദേശിക്കുന്നു, കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ എല്ലാ കർമ്മങ്ങളും കർത്തവ്യങ്ങളും നമ്മുടെ കടമയാണ് എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ, അതിന് സ്വാർത്ഥതയില്ലാതെ, ആത്മതൃപ്തിക്ക് വേണ്ടിയല്ലാതെ, അല്ലെങ്കിൽ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയല്ലാതെ നമ്മുടെ കടമ എന്ന നിലയ്ക്ക് നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുക. അങ്ങനെ നമുക്ക് പരിശുദ്ധരായി പരമപദം പോകുവാൻ, ഭഗവാന്റെ ധാമത്തെ പോകുവാൻ തന്നെ സാധിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തും അർഹസി. പക്ഷെ എങ്കിലും കർമ്മങ്ങൾ ചെയ്യാനില്ല എങ്കിൽ കൂടെ ആത്മജ്ഞാനം ലഭിച്ചവർ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാൻ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യും എന്നാണ് ഭഗവാൻ പറയുന്നത്. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അർജുനൻ തന്റെ കർത്തവ്യം നിർവഹിക്കുവാൻ വിസമ്മതിച്ചപ്പോൾ ഭഗവാൻ പറയുകയാണ്, നിഷ്കാമനായിട്ട് നിന്റെ കടമ എന്ന നിലയ്ക്ക് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാൻ വേണ്ടിയിട്ടും കൂടി നീ കർമ്മം ചെയ്യണം. നിനക്ക് വിധിച്ചിട്ടുള്ള കർമ്മം നീ ചെയ്യേണ്ടതാണ് എന്ന്. കാരണം എന്താണ്? യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുകൊണ്ട് അർജുനൻ ഒരു ശ്രേഷ്ഠനായ രാജകുമാരനാണ്, രാജാവാണ്, വില്ലാളി വീരനാണ്. അർജുനൻ എന്ത് ചെയ്യുന്നോ അത് സാമാന്യ ജനങ്ങൾ അനുകരിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാൻ വേണ്ടി ശ്രേഷ്ഠരായ വ്യക്തികൾ തങ്ങളുടെ കർത്തവ്യങ്ങളെ, കടമകളെ നിർവഹിക്കണം എന്നിവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ശ്രേഷ്ഠരായ വ്യക്തികൾ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു, ഉപദേശിക്കാൻ തുനിയുന്നതിന് മുൻപ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം. എങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്? കാരണം നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകണമെങ്കിൽ നമ്മൾ സ്വയം ഒരു മാതൃകയായിട്ട് ജീവിക്കണം. അല്ലാതെ നമ്മൾ അകത്ത് ഒരു തെറ്റായ ജീവിതം നയിക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്യുക, അത് ശരിയല്ല. അപ്പോൾ ശ്രേഷ്ഠനായ വ്യക്തി സ്വയം ഒരു മാതൃകയായിക്കൊണ്ട് തന്നെ ജീവിക്കണം എന്ന്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ പറയുന്നു, ഭഗവാൻ ശ്രേഷ്ഠനായിരുന്നു. ആ സമയത്തെ ഭഗവാനാണ്, ആ സമയത്തെ ഒരു ക്ഷത്രിയന്മാരിൽ വെച്ച ഏറ്റവും ശ്രേഷ്ഠനായിരുന്നു ഭഗവാൻ. ഭഗവാൻ ഒരു ദ്വാരകയിലെ രാജാവുമായിരുന്നു. എങ്കിലും ഭഗവാൻ പറയുന്നു, എനിക്ക് ചെയ്യാനായിട്ട് ഒരു കർമ്മവുമില്ല. കാരണം എന്താണ്? അദ്ദേഹം സ്വയം ഭഗവാനാണ്. അദ്ദേഹം ഇച്ഛിച്ചത് നടക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ട കാര്യമില്ല. എങ്കിലും
ഭഗവാൻ പറയുന്നു, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി ഒന്നുമില്ല. കാരണം അദ്ദേഹം ഇച്ഛിക്കുമ്പോൾ എല്ലാം നടക്കുന്നു. അദ്ദേഹത്തിന് ഭൗതികമായിട്ട് ഒന്നും തന്നെ നേടാനായിട്ടില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, യദീഹം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നു എങ്കിലും ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരും. അപ്പോൾ ഭഗവാൻ എന്താണോ ചെയ്യുന്നത് അത് സാമാന്യ ജനങ്ങൾ പിന്തുടരും. അങ്ങനെ വരുമ്പോഴോ ഉച്ചിതേയൂരിമേ ലോകാന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനായിട്ട് തോന്നുന്നില്ല. അവർക്ക് ഞങ്ങളുടെ രാജാവായിട്ടാണ് ഭഗവാൻ അറിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഭഗവാനാണ്, ഞാൻ കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്റെ കർത്തവ്യം അനുഷ്ഠിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അത് ലോകത്തിന്റെ നാശത്തിന് തന്നെ കാരണമാകും. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ലെങ്കിലും, ഭൗതികമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ലെങ്കിൽ കൂടെ ഞാൻ എന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ കർത്തവ്യം അനുഷ്ഠിക്കാൻ വേണ്ടി കൂടെയാണ് അദ്ദേഹം ഒരു സാരഥിയായിട്ട് അർജുനനോടൊപ്പം ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലും എത്തിയത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം അവിടെ എല്ലാം നടക്കുമായിരുന്നു. പക്ഷേ എല്ലാം അതാത് സമയത്ത് അതാതിന്റെ രീതിയിൽ നടക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഉദാഹരണമായിട്ട് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാം ആ കർമ്മത്തിന്റെ രീതിയിൽ തന്നെ, കാലത്തിന്റെ രീതിയിൽ നടക്കുവാനായിട്ട് അദ്ദേഹം പരിശ്രമിക്കുന്നു. സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാംസദാ സക്ത ചികീർഷുർ ലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അറിവ് നേടിയവർ, ജ്ഞാനം നേടിയവർ കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് വഴി കാട്ടുവാനായിട്ട് പ്രവർത്തിക്കേണ്ടതാണ് എന്ന്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖിനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്തസമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. കാരണം ജ്ഞാനം സിദ്ധിച്ചവർക്കറിയാം, മറ്റുള്ളവർ കാമ്യകർമ്മങ്ങളുടെ പുറകെ പോകുമ്പോൾ അത് അവരെ ബന്ധനത്തിലാക്കുന്നു. അതാണ് അവർക്ക് ക്ലേശങ്ങളെല്ലാം നൽകുന്നത്. കർമ്മഫലമാണ് ഈ ലോകത്തിൽ സുഖവും ദുഃഖവും എല്ലാം പ്രദാനം ചെയ്യുന്നത് എന്ന് അറിവുള്ളവർക്കറിയാം. പക്ഷേ അത് വിചാരിച്ചിട്ട് അറിവില്ലാത്തവരെ നിർബന്ധിച്ച് ഈ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അവർക്ക് മാതൃകയായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ച് ക്രമേണ അവരെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കേണ്ടതാണ്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ ഇതെല്ലാം ചെയ്തു, എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ള അഹങ്കാരമെല്ലാം നമുക്കുണ്ടാകാം. പക്ഷേ വാസ്തവത്തിൽ ഈ ശരീരം ഒരു ജഡവസ്തുവാണ്. ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. പിന്നെയോ എങ്ങനെയാണ് ശരീരം പ്രവർത്തിക്കുന്നത്? 3 ഗുണങ്ങൾ, സത്വം രജസ് തമസ്, ഈ 3 ഗുണങ്ങളുടെ പ്രേരണയ്ക്ക് വിധേയമായിട്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. നമ്മൾ ജനിച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ മുൻ ജന്മ കർമ്മ ഫലങ്ങൾക്കനുസരിച്ച് നമുക്ക് എന്തെല്ലാം അനുഭവിക്കാനുണ്ടോ അത് അനുഭവിക്കാനും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനുമായിട്ട് നമുക്ക് പ്രത്യേകമായ ഒരു ഗുണം ലഭിക്കുന്നു. അതായത് സത്വ ഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ നമുക്ക് ലഭിക്കുന്നു. നമുക്ക് അനേകം പാപകർമ്മങ്ങളെല്ലാം മുൻജന്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കാനായിട്ടുള്ള ഒരു ഗുണം, ആ ഗുണത്തിന്റെ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങൾ ദുഃഖമായിട്ട് അനുഭവിക്കാനായിട്ട് നമുക്ക് ഇടവരുന്നു. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു, നമുക്ക് സുഖമാണ് അനുഭവിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഗുണം നമുക്ക് ലഭിക്കുന്നു. ആ ഗുണത്തിന്റെ പ്രേരകമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു സന്തോഷപൂർണമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഗുണത്തിന്റെ പ്രേരണയാൽ, അതിന്റെ വ്യാമോഹത്തിൽ, അതിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. അല്ലാതെ നമുക്ക് സ്വയം പ്രവർത്തിക്കുവാനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കണം.
പക്ഷേ മിഥ്യാഹങ്കാരമുള്ളവർ, ഈ ജ്ഞാനമില്ലാത്തവർ, അവിദ്യയിൽ അജ്ഞാനത്തിൽ ഇരിക്കുന്നവർ എന്ത് വിചാരിക്കുന്നു? ഞാനാണ് ഇതിന്റെ എല്ലാം പുറകിൽ, എന്നാലാണ് ഈ കർമ്മങ്ങളെല്ലാം നടന്നത്, അത് മിഥ്യാഹങ്കാരമാണ് എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാ ഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന പ്രവൃത്തിയും കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതായത് ജ്ഞാനം സിദ്ധിച്ച ഒരാൾക്ക്, ഭഗവാന്റെ ഭക്തന് മനസ്സിലാകുന്നു, കാമ്യകർമ്മങ്ങളിൽ അല്ലെങ്കിൽ ഫലോദ്ദേശയോടെയുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ബന്ധനത്തിലാകും. അപ്പോൾ അതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് എല്ലാ കർമ്മവും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ കർമ്മഫലത്തിൽ നിന്ന് തനിക്ക് മുക്തനാകുവാൻ സാധിക്കുമെന്നുള്ള അറിവോടുകൂടി അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. പ്രകൃതേർ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ മോഹിതനായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാകുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അപ്പോൾ അറിവില്ലാത്തവർ ഇങ്ങനെ ഭൗതിക സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അപ്പോൾ അറിവുള്ളവർ എന്ത് ചെയ്യണം? അവർക്ക് ക്രമേണ ആ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുവാനുള്ള മാതൃകയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ അവരെ നയിക്കണം. അല്ലാതെ അവരെ വിക്ഷുബ്ധരാക്കുകയോ പ്രക്ഷുബ്ധരാക്കുകയോ അവയുടെ പ്രവർത്തനങ്ങളിൽ തടസ്സം വരുത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വവിഗതജ്വരഃ. അതുകൊണ്ട് ഭഗവാൻ ഉപദേശിക്കുന്നു, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പോൾ ഇത് നമുക്കും കൂടിയുള്ള ഉപദേശമാണ്. സദാസമയവും ഭഗവാന്റെ ഓർമ്മയിൽ, ഭഗവാന്റെ സ്മരണയിൽ ഇരുന്നു കൊണ്ട് എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ലാഭവും നഷ്ടവും ഒന്നും കണക്ക് കൂട്ടാതെ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുക. പിന്നെയോ കർമ്മം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ള മിഥ്യാഹംഭാവമോ ഇതെല്ലാം എന്റേതാണ്, ഞാനിത് ഭഗവാന് സമർപ്പിക്കുകയാണ്, ഞാൻ വളരെ വലിയ ഒരു ത്യാഗിയാണ് എന്നുള്ള ചിന്ത ഉണ്ടാകരുത്. കാരണം എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ നമുക്ക് തന്നെങ്കിൽ മാത്രമേ എല്ലാം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ചിന്തയിൽ ഭഗവാന് നമ്മൾ തിരിച്ച് ഭക്തിയോടുകൂടി സമർപ്പിക്കുക. അതുവഴി കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നു. യേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേബി കർമ്മഭിഹി. അങ്ങനെ ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ പരിശ്രമിച്ചാൽ, കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അങ്ങനെ നമുക്ക് കർമ്മഫലത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. അല്ല, ഭഗവാന്റെ ഉപദേശം അനുസരിച്ചില്ലെങ്കിൽ എന്തോ നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആ മനുഷ്യജന്മം ലഭിച്ചാലും ആ പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധ്യമാക്കുകയില്ല. സദൃശം ചേഷ്ടതേ സസ്യാഹ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേ ത്വഹസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ
വിലങ്ങുതടികളാണ് അവ. അപ്പോൾ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രയത്നങ്ങൾ ചെയ്യരുത്. അവയെ നിയന്ത്രിച്ച് കൊണ്ടുള്ള ഒരു പ്രവർത്തികൾ നമ്മൾ ചെയ്യേണ്ടതാണ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. തെറ്റോട് കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പോൾ ഇത്രയും പറയുമ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതാണ്, എങ്ങനെ കർമ്മം ചെയ്യുന്നത് അതനുസരിച്ചാണ് നമുക്ക് കർമ്മഫലം വരുന്നത് എന്ന് പറയുമ്പോൾ അർജുനന്റെ ചോദ്യം വരുന്നു. അർജുന ഉവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നഭിവാഷ്ണേയ ബലാദിവ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോൾ നമ്മൾ എങ്ങനെ പാപം, ചിലർ നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ചിലർ പാപം ചെയ്തു എന്ന് വരാം. അതിന്റെ കാരണം എന്താണ്? അപ്പോൾ ഭഗവാന്റെ പ്രേരണയാലാണോ ഇതെല്ലാം നടക്കുന്നത്? പ്രഭുപാദ പറയുന്നു, അങ്ങനെയല്ല. അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ആ ദുഷ്കർമ്മങ്ങൾ. കാരണം ഭഗവാൻ നമ്മളെ നല്ല വഴിക്ക് നയിക്കാൻ മാത്രമേ പ്രചോദിപ്പിക്കുന്നുള്ളൂ. ഒരിക്കലും തെറ്റായ വഴിക്ക് നീങ്ങുവാനായിട്ട് അദ്ദേഹം പ്രചോദിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്കറിയാം, കുട്ടികൾ നമ്മൾ തീയുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ പറയും അവരോട്, തീയാണ്, തൊട്ടാൽ കൈ പൊള്ളുമെന്ന്. പക്ഷെ എന്നാലും അവർ നിർബന്ധിച്ച് നമ്മൾ അറിയാതെ ആ തീയുടെ അടുത്ത് പോയി കൈയിട്ട് കഴിഞ്ഞാൽ അതിന്റെ കാരണം നമ്മളാണോ? അല്ല, നമ്മൾ അവരെ ഉപദേശിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്, അത് നമുക്ക് ദോഷമാകുമെന്ന്. അതുപോലെ ഭഗവാൻ അകത്തു നിന്ന് നമുക്ക്, ഭഗവാന്റെ മക്കളാണ് എല്ലാവരും, അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മളോട് നല്ല ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ നമ്മളത് സ്വീകരിക്കുന്നില്ല, നമ്മളത് കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി, നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ ആ കർമ്മം പാപമായിട്ടും മാറാം. അതിന്റെ കാരണം എന്താണ്? ഭഗവാൻ പറയുന്നു, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോൾ നമുക്ക് ആ ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹം വരുമ്പോൾ ആ ആഗ്രഹം, ആ വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള പ്രയത്നത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. അത് ആസക്തിയായിട്ട് മാറുന്നു, അത് കാമമായിട്ട് അങ്ങനെ തീരുന്നു. ആ കാമം പിന്നീട് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് ക്രോധമായിട്ട് മാറുന്നു. അത് നമ്മളെ നശിപ്പിക്കുന്നു, പിന്നീട് നമ്മളെ അധോഗതിയിലേക്ക്, പാപം ചെയ്യുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ കാമം എങ്ങനെ നമ്മുടെ ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു? ധൂമേനം മ്രിയതേ വന്യർ യഥാദർശോ മലേന ച യദോൽഭേനാവൃതോ ഗർഭസ്തദാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ, 3 തരത്തിൽ ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തിരിക്കുന്നു. കാരണം ആ ജീവാത്മാവ് ഭഗവാനെ വിട്ട് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ടോ തനിക്ക് ലഭിച്ച ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ആ മിഥ്യ അവബോധത്തിലാണ് ജീവാത്മാവ് ഇപ്പോൾ. താൻ ഒരു സ്ത്രീയാണ്, പുരുഷനാണ്, ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു എഞ്ചിനീയർ ആണ്, ഞാൻ അതാണ് ഇതാണ് എന്നെല്ലാം ഉള്ള ചിന്തയിൽ, ആ ശാരീരികമായിട്ടുള്ള ആ അവബോധത്തിൽ, ആ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ജീവാത്മാവ് വർത്തിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾ എന്തിനെല്ലാം ആഗ്രഹിക്കുന്നു, ആ ഇന്ദ്രിയങ്ങൾക്ക് എന്തെല്ലാം സുഖവും ദുഃഖവും ലഭിക്കുന്നു, അതെല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള മിഥ്യാവബോധമാണ് ജീവാത്മാവിന്. അങ്ങനെ വരുമ്പോഴോ ആ ഇന്ദ്രിയങ്ങൾക്ക് എന്തിനോടെല്ലാം ആസക്തി വരുന്നു, മനസ്സിന് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, അതെല്ലാം പൂർത്തീകരിക്കുവാനായിട്ട് ജീവാത്മാവ് ശരീരം കൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ആ ജീവാത്മാവിനെ പല വിധത്തിലുള്ള കാമം എന്നുള്ള ആ ആഗ്രഹങ്ങൾ ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിന് പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ വ്യത്യസ്തമായ അളവുകളിൽ, വ്യത്യസ്തമായ തോതിൽ ആ ജീവാത്മാവിനെ കാമം എന്നുള്ള ആവരണം
ആവരണം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് വിസ്തരിച്ച് ഇവിടെ പ്രഭുപാദ എഴുതിയിരിക്കുന്നു. അതിനെ പുകയോട് ഉപമിക്കുമ്പോൾ അതിലൂടെ ജീവസ്ഫുലിംഗത്തിന്റെ തീയെ തെല്ലൊന്ന് കാണാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു ജീവസത്ത അല്പം മാത്രം കൃഷ്ണാവബോധം വെളിപ്പെടുത്തുകയാണെങ്കിൽ അയാളെ പുക മൂടിയ തീയോട് ഉപമിക്കാം. അതായത് മനുഷ്യന് എത്രമാത്രം കാമവും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഒരു ഭക്തന്റെ സത്സംഗം ലഭിക്കുകയാണെങ്കിൽ ആ മനുഷ്യന് പെട്ടെന്ന് തന്നെ ആ ഭക്തിയിലേക്ക്, ഭഗവാന്റെ അടുപ്പത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. അതായത് ഒരു തീയിലെ പുക മൂടിയിട്ടുണ്ടെങ്കിലും ഒരു കാറ്റ് വന്ന് ആ പുകയെ മാറ്റിക്കഴിഞ്ഞാൽ തീ ആളിക്കത്തും. അതുപോലെ എത്രമാത്രം കാമം ആവരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് കുറച്ച് കേൾക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് തന്റെ ആ ഒളിഞ്ഞു കിടക്കുന്ന ആ അവബോധത്തെ പരിശുദ്ധമാക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ആ പുക തീയിനെ എന്ന പോലെയുള്ളത് മനുഷ്യനുമായിട്ട് താരതമ്യം പെടുത്തിയിരിക്കുന്നു. പിന്നെയോ കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി ഭഗവൻ നാമോച്ചാരണമാണ്. പക്ഷെ എങ്കിലും ആ കണ്ണാടിയെ പൊടി മൂടിയിരിക്കുന്നു എന്നുള്ളത് മൃഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു. കാരണം നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് പരിണാമം മൂലം അവർക്ക് മനുഷ്യനാകണം, എങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കുവാനുള്ള അവസരം അവർക്ക് ലഭിക്കുകയുള്ളൂ. ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്നുള്ളത് വൃക്ഷങ്ങളുമായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു. കാരണം ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആകാത്ത നിലയാണ്. അതുപോലെ വൃക്ഷങ്ങൾക്ക് അതിയായ കാമത്തിന്റെ വ്യാപ്തി മൂലമാണ് കഴിഞ്ഞ ജന്മങ്ങളിൽ അവർ ഇതേപോലെ കാമഭ്രാന്തനായിട്ട് പെരുമാറിയത് കൊണ്ടാണ് അവർക്ക് ഈ ജന്മങ്ങളിൽ വൃക്ഷങ്ങളായിട്ട് ജനിക്കുവാനായിട്ടുള്ള ഒരവസരം വന്നു ചേർന്നത്. അതുകൊണ്ട് കാമം എന്നുള്ളത് നമ്മുടെ വലിയ ഒരു ശത്രുവാണ് എന്നിവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്തുവാനാകാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അവബോധം പച്ചവെള്ളം പോലെ പരിശുദ്ധമാണെങ്കിലും ഈ ഭൗതികമായ ഒരു ശരീരം ലഭിക്കുമ്പോൾ ആ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വൈഷയിക ഭൗതിക വസ്തുക്കളിൽ ആകൃഷ്ടരാകുമ്പോൾ ആ നമ്മുടെ ജീവാത്മാവിന്റെ അവബോധത്തെ ഈ കാമമാകുന്ന അജ്ഞാനം ആവരണം ചെയ്യപ്പെടുന്നു. അങ്ങനെ നമ്മൾ ഭൗതികതയിൽ ബന്ധപ്പെട്ടു പോകുന്നു. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനം ഉച്യതേ ഏതേർ വിമോഹയത്യേഷാ ജ്ഞാനമാവൃത്യ ദേഹിനം. അപ്പോൾ ഈ കാമത്തിന്റെ ഇരിപ്പിടം, കാമം എന്നുള്ളത് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി. ആ ആസക്തി എങ്ങനെയാണ് പ്രകടമാകുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിൽ കൂടി ആ കാമം പ്രകടമാകുന്നു. അവയിലാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളെ കാണുവാൻ സാധിക്കും. കണ്ണ്, മൂക്ക്, ചെവി മുതലായ ഇന്ദ്രിയങ്ങൾക്ക് ഒരു വസ്തുവിനെ കാണുവാനും അറിയുവാനും അതിന്റെ രസം അനുഭവിക്കുവാനും എല്ലാം സാധിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് ആ വസ്തുക്കളെ അനുഭവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അത് മനസ്സ് മൂലം ആ മനസ്സിൽ ആ ആഗ്രഹം ചേക്കേറുന്നു. മനസ്സെന്ത് ചെയ്യുന്നു? ബുദ്ധി ഉപയോഗിച്ച് ആ വസ്തുക്കളെ അല്ലെങ്കിൽ ആ സംഗതിയെ തനിക്ക് സ്വന്തമാക്കാനുള്ള പ്രയത്നങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയിലാണ് ആ കാമത്തിന്റെ ഇരിപ്പിടം. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ജീവസത്തയാണെങ്കിലോ നമ്മൾ ജീവാത്മാക്കൾ ആ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ആ ശരീരം ആ വിഷയവസ്തുക്കളെ അനുഭവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ ജീവാത്മാവ് എന്ത് വിചാരിക്കുന്നു? അജ്ഞാനത്തിലാണ്. ജീവാത്മാവ് വിചാരിക്കുന്നു ഞാനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. അപ്പോൾ ജീവാത്മാവിന് അങ്ങനെയുള്ള തെറ്റിദ്ധാരണ, ആ ഒരു മിഥ്യ അവബോധത്താൽ ജീവാത്മാവ് ആ ശരീരവുമായിട്ട് ശരീരം അനുഭവിക്കുന്ന സുഖവും ദുഃഖവും എല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള ആ മിഥ്യ ചിന്തയിലേക്ക് പോകുകയാണ്. തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ആത്മീയ ജ്ഞാനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം? ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഉന്നതമായ രുചിയെ നൽകുക. എങ്ങനെയാണത്?
നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ സേവിക്കുക. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഋഷികേശ സേവനം. ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ സേവിക്കുക. കണ്ണുകൊണ്ട് ഭഗവാനെ കാണുവാനും ആ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാനും ഭഗവാനെ കുറിച്ചുള്ളവയെല്ലാം വായിക്കുവാനും ഉപയോഗിക്കുക. നാവുകൊണ്ട് ഭഗവാൻ അർപ്പിച്ച നൈവേദ്യം പ്രസാദം സ്വീകരിക്കുവാൻ ഉപയോഗിക്കുക. നാവുകൊണ്ട് ഭഗവാന്റെ നാമജപം, ഭഗവാന്റെ കഥകൾ ഇവയെല്ലാം വായിക്കുവാൻ നാവുകൊണ്ട് ഉപയോഗിക്കുക. ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുവാൻ മാത്രം ഉപയോഗിക്കുക. ശ്രവണം വളരെ നല്ലൊരു ഉപാധിയാണ്. ജീവാത്മാവിനെ തന്റെ സ്വരൂപത്തിലേക്ക് ഉയർത്തുവാൻ ഉറങ്ങുന്ന ഒരാളെ നമ്മൾ വിളിച്ചു ഉണർത്തും. കാരണം ഉറങ്ങുന്ന സമയത്തും ചെവി എപ്പോഴും ഉണർന്നിരിക്കും അത്രേ. അതുകൊണ്ട് ഒരു ശബ്ദം കേട്ടാൽ നമ്മൾ ഉണരുന്നു. അതുപോലെ ആ ചെവി കൊണ്ട് ശ്രവണം എന്നുള്ള ഉപാധി വളരെ ഏറ്റവും ഉന്നതമായ ഉപാധിയാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ആ ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും കാണുവാനും വായിക്കുവാനും നാമജപം ചെയ്യുവാനും ചെയ്യുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് പിന്നീട് ഒരിക്കലും ഭൗതികമായ വസ്തുക്കളോട് ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവ ഒരിക്കലും ഭൗതികമായുള്ളവയിൽ ആസക്തിയിലേക്ക് പോകുന്നില്ല. ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സിന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആത്മാവ് ആ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എങ്ങനെ ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തിലൂടെ തന്റെ ആ ഒരു ശ്രേഷ്ഠതയെ പ്രാപിക്കണം എന്ന് പറയുന്നു. ഏവം ബുദ്ധേ പരം ബുദ്ധ്വ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താൻ എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും അതായത് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പോൾ ഞാൻ ഭഗവാന്റെ അംശമായ ആത്മീയനായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെയും ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. അങ്ങനെ നിയന്ത്രിച്ച് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ആത്മീയമായ നിലയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. എങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം എന്നിവിടെ ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നു. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായ ഒരവസ്ഥയിലേക്ക് എത്തുവാൻ സാധിക്കും. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. അതായത് പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ കർത്തവ്യമായിട്ട് അതിൽ ആസക്തി ഇല്ലാതെ അതിന്റെ ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നത് വഴി നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് ഭൗതികമായ വസ്തുക്കളെ ഉപയോഗിക്കണമെന്നുള്ള കർമ്മഫലം ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ആ ഒരു സന്തോഷം വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ട്. അത് പാടില്ല. സ്വന്തം ആവശ്യത്തിനുള്ള നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കളെ നമുക്ക് ഉപയോഗിക്കേണ്ട എന്നല്ല, പക്ഷെ അതിയായ ആസക്തി, ഭൗതികമായ വസ്തുക്കളിലുള്ള അതിയായ ആസക്തി അത് നമ്മളെ അപകടത്തിൽപ്പെടുത്തുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അത് പാടില്ല. മിനിമം ഒരു ലളിതമായ ജീവിതം നമ്മൾ നയിച്ചുകൊണ്ട് കർമ്മഫലത്തെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ശ്രേയസ്കരമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ കർമ്മഫലത്തെ ഉപയോഗിച്ചുകൊണ്ട് നിസ്വാർത്ഥമായ ഒരു ജീവിതം നയിക്കുക വഴി നമുക്ക് സ്വയം പരിശുദ്ധരാകുവാനും അതുവഴി ജീവാത്മാവിന്റെ പുരോഗതിയിലേക്ക് ആത്മനിർവാണത്തിലേക്ക് ഉയർത്തുവാനും സാധിക്കുന്നു എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു.